മനുഷ്യൻ്റെ മനസ്സമാധാനം കെടുത്തു കളഞ്ഞല്ലേ ഭഗവാനെ. അതിൻ്റെ മുമ്പിൽ ചെന്ന് പെട്ടാലല്ലേ പാടുള്ളൂ. ഞാൻ കാണിച്ചു കൊടുക്കാം. ഞാൻ കണ്ടു. അമ്മേ, ഭക്ഷണം കഴിക്കണ്ടേ? എഴുന്നേറ്റ് വന്നേ. അമ്മേ, ഭക്ഷണം കഴിക്കണ്ടേ? എനിക്ക് വേണ്ട, നീ കഴിച്ചോ. എന്താ അമ്മ ഇങ്ങനെ? അങ്ങനെ പറഞ്ഞാലും എങ്ങനെയാ? ഞാൻ ഇന്നത്തെ ഒരു അമ്മ ഇല്ലാതെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇന്നൊരു ദിവസം കഴിക്കും. അത് പറഞ്ഞാൽ പറ്റത്തില്ല. എഴുന്നേറ്റിരുന്നേ. എനിക്കറിയാവിടെ നിന്റെ മനസ്സിലിരിപ്പ്. എൻ്റെ മനസ്സിലിപ്പോൾ ഒന്നുമില്ല. വയസ്സായില്ലേ, എൻ്റെ മനസ്സ് ശൂന്യമാണ്. അതിനൊന്നും അല്ല അമ്മേ. എഴുന്നേറ്റിരുന്നേ. എന്നിട്ട് വന്നേ. കണ്ടാ ആ പുതപ്പൊന്നും പിടിച്ച് മാറ്റിക്കേടാ. എഴുന്നേറ്റിരുന്നേ. നീ അതാലെന്നാ കുന്താങ്ങെടുത്ത്. എന്തിന്? നീ നിന്റെ ഭർത്താവിന്റെ മനസ്സറിയാനല്ലേ അത് വെച്ചേക്കുന്നേ. അത് കൊണ്ടുപോയിട്ട് അവന്റെ മനസ്സ് വായിക്കും. ചെല്ല് ചെല്ല്. കൂട്ടത്തിൽ അമ്മയുടെ മനസ്സ് കൂടെ അറിഞ്ഞാൽ എന്താ കുഴപ്പം? എന്റെ മനസ്സിലൊന്നുമില്ല. ഇങ്ങോട്ട് എഴുന്നേറ്റിരുന്നേ. എഴുന്നേറ്റില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. വേണ്ട. എഴുന്നേക്കാൻ. വേണ്ട. അയ്യോ വേണ്ട. വേണ്ട. വരുന്നുണ്ട്. മനസ്സിലുള്ളതെല്ലാം ഒഴുകി വരുന്നുണ്ട്. എന്നാലും അമ്മ ഇത്ര ദുഷ്ടയാണെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒന്നുമില്ല. നിന്നെ കല്യാണം കഴിച്ചോണ്ട് വന്നപ്പോ എന്റെ മനസ്സിൽ കുറച്ച് ഇഷ്ടക്കേടൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യ. പക്ഷെ ഇപ്പൊ അങ്ങനൊന്നുമില്ല. ഇപ്പൊ നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അർജുന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി നിന്നെ കുറിച്ച് ചില കുറ്റങ്ങളൊക്കെ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. നീ ഒരാട്ടക്കാരിയാണെന്നും നിന്നെ ഇവിടെ നിർത്തി എന്നെ കുത്തുവാള അടുപ്പിക്കുമെന്നും ഒക്കെ ഉള്ള വിചാരം എനിക്കുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അതൊക്കെ തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായി. കാണുന്നുണ്ടമ്മേ, എല്ലാം ഞാൻ കാണുന്നുണ്ട്. മതി മോളെ, എല്ലാം പുറത്തെടുത്താ പിന്നെ എന്റെ മനസ്സിൽ ഒന്നും ഉണ്ടാവത്തില്ല. അല്ല, എന്നെ അർജുനേട്ടനും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് അമ്മ എന്തോ പ്ലാൻ ചെയ്തിരുന്നല്ലോ. അത് ഞാൻ ചെയ്തിരുന്നു. അത് പിന്നെ എന്റെ വള നീ മോട്ടിച്ചു എന്ന് കള്ളം പറയാനായിരുന്നു എന്റെ ഒരു പ്ലാൻ. അമ്മേ, ഇതുപോലൊരു അമ്മായിയമ്മ ഈ ഭൂലോകത്ത് കാണത്തില്ല. അമ്മയുടെ മനസ്സിന്റെ അഗാധതയിൽ എന്തൊക്കെയാ അമ്മ ഈ ചീഞ്ഞു നാറുന്നേ? നോക്കിക്കോ അമ്മേ, അമ്മയുടെ മനസ്സിനകത്തുള്ള എല്ലാ ദുഷ്ടും ഞാൻ ചെകഞ്ഞെടുത്ത് വെളിയിലിടും. ഞാൻ സത്യമായിട്ട് മോളെ, ഇപ്പൊ എന്റെ മനസ്സിൽ അങ്ങനെയുള്ള ഒരു ചിന്തയും ഇല്ല. ഇപ്പൊ അമ്മയുടെ മനസ്സിൽ എന്തുവാണെന്ന് എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിന്നെ തലക്കടിച്ച് കൊല്ലാനൂടെ ആരുമില്ലെന്ന് ചിന്തിക്കുവരുന്നു. അമ്മേ പറഞ്ഞില്ല കണ്ണാ, നീ ഇതൊന്നും ചെന്ന് ആരോടും പറയല്ലേ. എന്തൊരു ബഹളമാ ഇവിടെ, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. ഞാനേ അമ്മയുടെ മനസ്സറിയുമായിരുന്നു. എല്ലാം അറിഞ്ഞില്ലേ? ഇനി ഞാൻ ഇവിടെ ഇച്ചിരി നേരം ഒന്ന് കടന്നോട്ടെ. എന്റെ അച്ഛമ്മ ഇതൊക്കെ തട്ടിപ്പാ. ഇത് വെച്ച് നോക്കിയാൽ മനസ്സൊന്നും അറിയത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞു കൊടുത്ത ഐഡിയ പേടിച്ച് നമ്മൾ തന്നെ മനസ്സിലുള്ള എല്ലാം പറയും. അതൊരു ട്രിക്കാ. നീ മൂടിയലങ്കാരി, നീ മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടിട്ട് മനുഷ്യന്റെ മനസ്സിലുള്ളതെല്ലാം എടുക്കാൻ വേണ്ടിട്ട് കൊണ്ടുനടക്കുക അല്ലേടി? അതുകൊണ്ട് അമ്മയുടെ മനസ്സിലുള്ളതൊക്കെ അറിഞ്ഞില്ലേ? എന്റെ മനസ്സിൽ എന്താണ്ടായിരുന്നടി? പേടിപ്പിച്ചു കളഞ്ഞു. മനസ്സിലുള്ളത് മുഴുവൻ പറയാഞ്ഞത് ഭാഗ്യം. ഡാഡിയുടെ മനസ്സറിയാൻ വേണ്ടിയല്ലേ ഈ യന്ത്രം വാങ്ങിയത്. ഇതിന്റെ രഹസ്യം അറിയാത്ത സ്ഥിതിക്ക് ഡാഡി എല്ലാം പറഞ്ഞോളൂ. നിങ്ങൾ ചെല്ല്. ശരിയാ. നീയൊക്കെ കൂടുതൽ നാണം കിടന്നെന്ന് കരുതി ഞാൻ എല്ലാം പറഞ്ഞത് കേട്ടോ. താങ്ക്സ്.